ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത് നമ്മളെ വീട്ടിലെ വാഷിംഗ് മെഷീൻ്റെ ഡ്രെയിന് വർക്കാവുന്നില്ലെങ്കിൽ അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ അതിലെ നൂലുകളൊക്കെ ചിലപ്പം അതിൻ്റെ ആ ഹോൾസിൻ്റെ ഉള്ളിലൂടെ വന്നിട്ട് ഈ കാണുന്ന പൈപ്പിൻ്റെ നെക്കിൽ വന്ന് അടയും. അപ്പോൾ നമ്മൾ ഡ്രെയിനിലിടുമ്പോൾ ആ വെള്ളമൊക്കെ പോവാത്ത പ്രശ്നങ്ങളൊക്കെ വരും. വാഷിംഗ് മെഷീൻ്റെ ഡ്രെയിനേജ് വർക്കാത്ത ഈ പ്രശ്നം വളരെ സിമ്പിളായിട്ട് നമുക്ക് പരിഹരിക്കാം. ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എല്ലാം താഴെ കമൻ്റായിട്ട് കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്ലേറ്റ് ഊരിയെടുക്കണം. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഈ പ്ലേറ്റ് ഒന്ന് നമുക്ക് ഊരിയെടുക്കാം. ഇതായി കാണുന്നില്ലേ, നൂലൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ട് അവിടെ അടഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്ലേറ്റ് ഒന്ന് ഊരിയെടുത്ത് ക്ലീൻ ചെയ്യാം. സ്ക്രൂ അയച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് പൊക്കി നോക്കാം, എന്താണ് ഇതിൻ്റെ അവസ്ഥ നോക്കാം. വീഡിയോ നിങ്ങൾക്ക് കാണാം, ഇഷ്ടം പോലെ ചളിയാണ്. ഈ ചളിയിലിട്ടാണ് നമ്മൾ ഡ്രസ്സ് അലക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. വൃത്തിയാക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു വലിയ ഹോള് കാണാം. ആ ഹോളിൽ ഒരുപാട് നൂൽ കുടുങ്ങിയിട്ടുണ്ട്. അത് കാരണമാണ് നമ്മുടെ ഡ്രെയിനേജ് വർക്കാവാത്തത്. നമുക്കപ്പോൾ അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ആ ഹോൾസിൻ്റെ ആ വായ്ഭാഗം ഒന്ന് പൊക്കിയിട്ട് അതിലുള്ള നൂലെല്ലാം എടുത്ത് കളയണം. നിങ്ങൾക്ക് ഞാൻ ഇവിടുന്ന് കിട്ടിയ കുറച്ച് നൂല് കാണിച്ചു തരാം. ഒരുപാട് കെട്ട് നൂലുകളുണ്ട്. നമ്മുടെ ഡ്രസ്സിൻ്റെയൊക്കെ നൂല് അടിഞ്ഞു കൂടിയതാണിത്. ഇത് കാരണമാണ് ഇതിൻ്റെ ഡ്രെയിന് വർക്കാവാത്തത്. ഈ കാണുന്നത് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് നൂലുകൾ ഇനിയും ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് മുകൾ ഭാഗം പൊക്കിയിട്ട് ആ ഒരു പ്ലസ് ഭാഗം കണ്ടില്ല, അതൊന്ന് പൊക്കിയിട്ട് നമുക്കതിൻ്റെ ഉള്ളിലെ നൂലുകളൊക്കെ ഒന്ന് വലിച്ചിട്ട് പുറത്തെടുക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇത് മാക്സിമം ക്ലീൻ ചെയ്തിട്ടുണ്ട്. മാക്സിമം ഇതിൻ്റെ ഉള്ളിലുള്ള നൂലുകളെല്ലാം നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് വലിച്ച് പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഫുൾ എടുക്കാൻ കഴിയില്ല. ഇനി നമുക്ക് മറ്റൊരു ഭാഗത്തിലൂടെ എടുക്കാം. അതിന് ഇതിൻ്റെ ബാക്കിലൊരു ഓപ്പണിംഗ് ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന പോർഷൻ, ഇവിടെ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ളൊരു ഓപ്പണിംഗ് കാണാം. അതിൻ്റെ താഴത്ത് 2 സ്ക്രൂകൾ കാണാം. ആ സ്ക്രൂ ഡ്രൈവർ ഒന്ന് അയച്ചിട്ട് ഈ പ്ലേറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. അപ്പം ആ എക്സോസ്റ്റ് പൈപ്പിൻ്റെ നെക്ക് ഭാഗം നമുക്ക് കാണാൻ കഴിയും. അവിടെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ ആ ഭാഗം ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഈ താഴെയാണ് 2 സ്ക്രൂകളുള്ളത്. അത് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഒന്ന് അയച്ചെടുക്കാം. ഈ ഒരു വാൽവാണ് ഡ്രെയിനേജ് പൈപ്പിൻ്റെ നെക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞ ബാസ്ക്കറ്റിനുള്ളിലെ നൂലുകളൊക്കെ ഇവിടെ വന്നായിരിക്കും അടിഞ്ഞിട്ടുണ്ടാകുക. അപ്പോൾ നമുക്കിതൊന്ന് അയച്ചെടുക്കാം. ശ്രദ്ധിച്ച് അയച്ചെടുക്കണം, ഇത് പൊട്ടിപ്പോകരുത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്പ്രിങ് ഒക്കെ കാണാം. ആ സ്പ്രിങ് ഒക്കെ ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഉൾവശം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നൂലുകളും ചളികളൊക്കെ അതിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് വെള്ളം പുറത്ത് പോകാത്തത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് ശരിക്കും ക്ലീൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല, ഒരുപാട് ചളിൻ്റെ ഉള്ളിൽ നൂലുണ്ട്. ഇത് കാരണമാണ് ഇത് ബ്ലോക്കായിട്ട് കിടക്കുന്നത്. അതൊക്കെ ഒന്ന് ശരിക്കും വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യം ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്കിത് നേരത്തെ ഫിറ്റ് ചെയ്ത പോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കാം. ആ സ്പ്രിങ് ഒക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം ആ ഡോറൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്ക്രൂ അതുപോലെ തന്നെ മുറുക്കി അവിടെ എടുക്കാം. നമ്മളിനി ബാസ്ക്കറ്റ് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ അയച്ചു വെച്ച ആ പ്ലേറ്റ് അതുപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി ബാസ്ക്കറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഡ്രെയിനിലിട്ട് നോക്കാം. ഡ്രെയിനേജ് പൈപ്പ് ശരിയായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും ബാസ്ക്കറ്റിലെ ആ വെള്ളം ഡ്രെയിനേജ് പൈപ്പിലൂടെ ശരിക്ക് പോകുന്നത്.
നേരത്തെ ഇത്രയൊന്നും സ്പീഡിൽ പോകുന്നുണ്ടായിരുന്നില്ല. നേരത്തെ വളരെ ചെറുതായിട്ടാണ് പോയിരുന്നത്, ഇപ്പോൾ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലപ്പം വാഷിംഗ് മെഷീനിൽ വെള്ളം നമ്മൾ ഡ്രെയിനിലിടുമ്പോൾ വെള്ളം പോവാത്ത എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരികയാണെങ്കിൽ ഞാൻ ഈ ചെയ്തതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും. വളരെ ഈസി ആയിട്ട് വെള്ളം പുറത്തു പോകും. വെറും 5-10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഈ ഡ്രെയിനേജിൻ്റെ പ്രശ്നം വളരെ ഈസി ആയിട്ട് പരിഹരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്ത് കൊടുക്കുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.